അസ്സലാമു അലൈക്കും. റമദാൻ സ്പെഷ്യൽ ഹലോ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറക്കുന്ന സമയത്ത് എന്ത് കഴിക്കാൻ കിട്ടിയാലും അത് നല്ല ടേസ്റ്റി ഫീലാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കിട്ടിയാൽ പോലും അതിനൊരു പ്രത്യേക ഫീലാണ്. എന്നാലും ചില ഡിഷസ് ടേബിളിൽ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അത്തരത്തിലുള്ള രണ്ട് വെറൈറ്റി ഡിഷുമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വൺസ് അഗെയിൻ വെൽക്കം ടു ഹലോ കിച്ചൺ. ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് കാസർഗോഡൻ ബീഫ് കറിയാണ്. ഇത് നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിക്കോ ഇല്ലെങ്കിൽ ചപ്പാത്തിക്കോ നല്ല കോമ്പിനേഷനാണ്. രണ്ടാമത്തേത് ഒരു സ്മൂതി, ഒരു ഹെൽത്തി ഡ്രിങ്ക്. സോ കാസർഗോഡൻ ബീഫ് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: ബീഫ് 1 കിലോ, തേങ്ങ 1/2 കപ്പ്, 1/2 മുറിയുടെ തേങ്ങയാണ്, തക്കാളി 2 എണ്ണം, ഉള്ളി 4 എണ്ണം ചോപ്പ് ചെയ്തത്, 1 ബഞ്ച് കൊറിയാണ്ടർ ലീഫ് അല്ലെങ്കിൽ മല്ലിയില, കറിവേപ്പില ആവശ്യത്തിന്, പിന്നെ ഗരം മസാല, ഹോൾ ഗരം മസാല, അതിൽ ബേ ലീഫ് ഉണ്ട്, പട്ടയുണ്ട്, ഉണക്ക ഏലക്ക ഉണ്ട്, കുരുമുളക്, ജീര ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ ഗരം മസാല പൗഡർ, ജിഞ്ചർ ഗാർലിക് രണ്ടും ചോപ്പ് ചെയ്തത്, ഗ്രീൻ ചില്ലീസ്, പിന്നെ ഒരു പേസ്റ്റ് ഉണ്ട് ഇതിൽ. ഇത് വീട്ടിലുണ്ടാക്കി വെക്കാവുന്ന ഒരു പേസ്റ്റാണ്. ഇത് ഏത് കറിക്ക് വേണമെങ്കിലും ഇപ്പോൾ നമ്മൾ എരിവ് കൂടിയാലോ അല്ലെങ്കിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കും കൂടിയാണ് ഞാനത് പറഞ്ഞുതരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. തേങ്ങ നല്ലോണം ബ്രൗൺ നിറം കളർ ചേഞ്ച് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഓയിലൊന്നും ഇടാത്തെയാണ് വഴറ്റേണ്ടത്. എന്നിട്ട് ഗ്രൈൻഡറിൽ അരച്ചെടുക്കേണ്ടത്. ആ ഒരു പേസ്റ്റാണിത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും. സോ അതിലത്തെ 2 ടേബിൾ സ്പൂൺ പേസ്റ്റാണ് ഇതിലെടുത്തിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് കാസർഗോഡൻ ബീഫ് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്ക് കാസർഗോഡൻ ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ കുക്കറാണ് യൂസ് ചെയ്യുന്നില്ല, കാരണം ബീഫിന് വേവ് അധികമാണ്. സോ ഇതിൽ തന്നെ വേവിച്ചെടുക്കാം, വിസിലിട്ട് വെക്കാം. സോ അതുകൊണ്ട് ഞാൻ കുക്കർ തന്നെയാണ് എടുക്കുന്നുള്ളത്. 1 കിലോ ബീഫിന് വേണ്ടിയിട്ട് 4 സവാളയാണ്, 2 തക്കാളി, 1/2 മുറി തേങ്ങ, പിന്നെ ബാക്കി മസാലകൾ. സോ മെയിൻ 4 തേങ്ങ, 4 ഉള്ളി, 2 തക്കാളി, 1/2 കപ്പ്, 1/2 മുറിയുടെ തേങ്ങ. നോർമൽ കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യുന്നുള്ളത്. 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ട് കഴിഞ്ഞിട്ട് ബീഫ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ചപ്പാത്തിൻ്റെ കൂടെ, പത്രീൻ്റെ കൂടെയാണ് ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഗീ റൈസിൻ്റെ കൂടെയും പോവും. ഓക്കെ, പാൻ ചൂടായി കഴിഞ്ഞു. എന്നൊരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു. ഇനി ഫുൾ ഗരം മസാല, അതായത് ഇതിൽ ബേ ലീഫ് ഉണ്ട്, പട്ടയുണ്ട്, ക്ലോവ് ഉണ്ട്, കറുത്ത ഡ്രൈഡ് കാർഡമൻ ഉണ്ട്, പച്ച കാർഡമൻ, കുരുമുളക്, പിന്നെ ജീര. ഹോൾ ഗരം മസാലയാണ് ഇട്ടത്. ഇതിലേക്ക് ചോപ്ഡ് ഗാർലിക്, ഇത് ഇത്തിരി കൂടുതലിടാം ബീഫിന് വേണ്ടിയിട്ടുള്ള ഫ്ലേവറിന്. അറൗണ്ട് 3 ടീസ്പൂൺസാണ് ഇടുന്നത് ചോപ്ഡ് ഗാർലിക്. പിന്നെ ജിഞ്ചർ, ഇതും 3 ടീസ്പൂൺസ്. 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉള്ളിയിടാം. ബീഫ് വേവുന്ന ടൈമേ ഉള്ളൂ, അല്ലാതെ ഈസിയാണ്. ഒരു പ്രോസസ്സിന് കുറച്ചും കൂടി ടൈം എടുക്കും. അതായത് തേങ്ങ, ചിരവി തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കാറുണ്ട്. അത് ഈ ബീഫ് വേവുന്ന സമയം കൂടി നമുക്ക് ഇപ്പോഴത്തെ സ്റ്റവിലായിട്ട് എടുക്കാവുന്നതായിരുന്നു. ഇത് എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. ഇത് കഴിക്കാനായിട്ട് എല്ലാവരും വരും. എൻ്റെ ഉമ്മ നന്നായി ഇതുണ്ടാക്കും. അപ്പം ഞാൻ ആദ്യം പഠിച്ചത് ഇത് ഉമ്മാൻ്റെ കയ്യിൽ നിന്നായിരുന്നു. കാരണം ഇത് വെച്ചാൽ ഒരു നോർമൽ ബീഫ് കഴിക്കുമ്പം ഗ്രേവി ആയിട്ട്, ഞാൻ സാധാരണ ഹോട്ടലിൽ കാണാറുള്ളത് വറുത്തരച്ച ബീഫ് കറി, അല്ലെങ്കിൽ ഇത് തേങ്ങ ഫുൾ ഹോൾ തേങ്ങ അതിൽ തന്നെ ഉണ്ടാവും. സോ ആ ഒരു ക്രഞ്ചി ഫീൽ ഉണ്ടാവും, തേങ്ങേൻ്റെ ക്രഞ്ചി ഫീലും ബീഫും കൂടി ആകുമ്പം. നാട്ടിലാകുമ്പോഴത്തേക്ക് എല്ലുള്ള ബീഫ് ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. ഇത് ബോൺലെസ് ബീഫാണ് യൂസ് ചെയ്യുന്നുള്ളത്. ഫ്രൈ ആയി. ഇനി ഉള്ളിയിടാം.
ഉള്ളി നാലുള്ളിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നേരത്തെ നാലുള്ളിയുടെ. റംസാൻ സമയത്ത് നോമ്പ് തുറക്കുന്നത് ഇത് ഞങ്ങൾക്കൊരു മസ്റ്റ് ഡിഷാന്ന് പറയാം നാട്ടിൽ. അതായത് ഉമ്മ എപ്പോഴും ഇത് പത്തിരിൻ്റെ കൂടെയാണ്, പത്തിരി, തേങ്ങാപ്പാൽ, ബീഫ് കറി, എന്നാൽ പിന്നെ വേറൊന്നും വേണ്ട. അത്രക്കും ടേസ്റ്റിയായ ഒരു ഡിഷാണ്. ഉള്ളിയിട്ടു, ഞാൻ ഇതിനെ വേഗം ഒന്ന് സോൾട്ടാകാൻ വേണ്ടിയിട്ട് സോൾട്ട് ഇടാണ്. ഒരു 2 teaspoon അല്ല 1.5 teaspoon സോൾട്ട് ഇട്ടു, ഒന്ന് വഴറ്റുകയാണ്. കോളേഴ്സ് മറക്കണ്ട, എന്ത് സംശയം ഉണ്ടെങ്കിലും, അതായത് ഇപ്പോൾ ഇത് റംസാൻ സ്പെഷ്യൽ എപ്പിസോഡ്സ് ആണല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, ലൈക്ക് ഇതാണോ ഈ റെസിപ്പി വേണമെന്നോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡിഷാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറിയിക്കുക. ഉള്ളി ഒന്ന് ഉള്ളി നന്നായി വേണം, വേവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതായത് ആ ബ്രൗൺ കളർ, നോർമലി ഇപ്പം ബിരിയാണിക്കെല്ലാം ആ ഒരു സോൾട്ട് ചെയ്തിട്ട് ബ്രൗൺ കളർ ആവുന്നില്ല, അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴേ അതിൻ്റെ ഒരു ബീഫിൻ്റെ ഒരു ടേസ്റ്റ് മുഴുവൻ ആവുള്ളൂ. ആ ഒരു ടൈം എടുക്കും. പിന്നെ അരിഞ്ഞ് വെച്ച കറിവേപ്പിലയാണ് ഞാൻ പകുതി ഇടാണ്. ഇതിൽ ഞാൻ അറൗണ്ട് 4 tablespoons ഇതിൽ പകുതി ഇടാണ്. പകുതി ഞാൻ തേങ്ങേൻ്റെ കൂടെ തേങ്ങ സോർട്ട് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ തേങ്ങയ്ക്ക് കറിവേപ്പിലൻ്റെ സ്മെല്ല് കിട്ടും. ഇപ്പം കറിവേപ്പില ഉള്ളിയോട് കിട്ടിയപ്പം നല്ലൊരു മണമാണ്. പിന്നെ മസാലയും കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ടേസ്റ്റി ഡിഷാണത്. പിന്നെ ഗസ്റ്റ് വരുമ്പോഴത്തേക്കും സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ഗ്രേവി ഉണ്ടാവില്ല, ഒരു സെമി ഗ്രേവിയാണ്. സോ ശരിക്കും ചാറ് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ചോറിന് ചാറ് കുഴച്ച് കഴിക്കുന്നവർക്കാണെങ്കിൽ ആപ്റ്റല്ല. ബട്ട് എന്നാലും ഗീ റൈസിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഉള്ളി വഴറ്റി കഴിഞ്ഞു, ഇനി ഇതിലേക്ക് ഇപ്പോഴും ബീഫ് ഇടാം. ഇത് 1 kilo ബീഫാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ബീഫ് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ബോൺലെസ് ബീഫാണ് യൂസ് ചെയ്യുന്നുള്ളത്, നോർമൽ ഇന്ത്യൻ ബീഫാണ്. ബോണുള്ള ബീഫാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. എനിക്ക് ഈ ബീഫിൻ്റെ ബോൺസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു ടേസ്റ്റാണ് ഞാൻ പറയുന്നത്. ഇതൊന്ന് കളർ ചേഞ്ച് ആവും, ഒരു വൈറ്റ് കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. എങ്ങനെയാണ് ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒന്ന് ഈ മസാലകളിൽ പിടിക്കട്ടെ. കുറച്ചും കൂടി സോൾട്ട് ആഡ് ചെയ്യാം, കാരണം ബീഫ് ഉണ്ടല്ലോ. 1 kilo ബീഫിന് വേണ്ടിയിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്യുന്നതാണ്. ഇതിന് ഞാൻ പൊടികളൊന്നും നേരത്തെ പറഞ്ഞില്ലായിരുന്നു, കാരണം ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. റെഡ് ചില്ലി, കൊറിയാണ്ടർ പൗഡർ, പെപ്പർ പൗഡർ, പിന്നെ ടെർമറിക് പൗഡർ. ഇതാണ് ഇതിലേക്കുള്ള പൊടികൾ. ബീഫിൻ്റെ കളർ മാറിയിരിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് തക്കാളി ഇടാം. 2 തക്കാളി ഫുൾ തക്കാളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പുളി ഈ തക്കാളിയിലാണ് വരുന്നത്. പിന്നെ സ്വീറ്റ്നെസ് തേങ്ങയിലും. തേങ്ങ അരച്ചിട്ടല്ല ഇടുന്നത്, വറുത്തിട്ടാണ് ഇടുന്നത്. പ്ലസ് തേങ്ങ വറുത്തരച്ച ഒരു മസാലയും ആഡ് ചെയ്യുന്നുണ്ട്, അത് ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നുള്ളത്. തക്കാളിൻ്റെ വെള്ളവും ബീഫിൻ്റെ വെള്ളമെല്ലാം കൂടിയിട്ട്, വെള്ളം ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ട് പോലുമില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു ഗ്രേവി കണ്ടോ നല്ലോണമുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. പേസ്റ്റാണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. 1-3 teaspoon 3-4 ഇത്തിരി എരിവുള്ളതാണ് ഇഷ്ടം. ഇപ്പോൾ ഞാൻ 4 teaspoon ഉണ്ടാകാൻ പോകുന്നത്. റെഡ് ചില്ലി അതേപോലെ 4 teaspoon കൊറിയാണ്ടർ, മഞ്ഞൾപ്പൊടി 1 teaspoon, കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട്. പിന്നെ ഗരം മസാല, ഓൾറെഡി ഞാൻ ഹക്ക ഗരം മസാല ഇട്ടതാണ്.
അതായത് ഹോൾ ഗരം മസാല ഇട്ടതാണ്, അതിൻ്റെ കൂടെ ഒരു 2 teaspoon ഗരം മസാല, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രേവി ഇത്തിരി കൂടി തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. വെള്ളമുണ്ട് ഓൾറെഡി, സോ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിൽ മിക്സ് ചെയ്യാം. ഞാൻ ഇവിടെ ബീഫ് വെക്കുമ്പോഴേ ഇവിടെ തന്നെ ഇവിടെ ക്രൂവിൽ ഒരു ഡിസ്കഷൻ തുടങ്ങി, ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കുബൂസ് വേണോ, ചപ്പാത്തി വേണോ, പൊറോട്ട വേണോ എന്നുള്ളൊരു ഡിസ്കഷനാണല്ലോ ഇപ്പോൾ ഉള്ളത്. ദാ ഇപ്പം ഞാൻ മസാല ഇടുകയാണ്. അതായത് ഞാനിട്ടത് അറൌണ്ട് 4 teaspoons റെഡ് ചില്ലി, അതേ അളവിൽ കൊറിയാണ്ടർ പൗഡറും, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി പ്ലസ് ഗരം മസാല പൊടി, ഇത്രയൊക്കെയാണ് ഞാൻ ഇട്ടത് സാധനങ്ങൾ. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇതിലേക്ക് ഞാൻ ഒരു മണത്തിന് വേണ്ടിയിട്ട് എല്ലാം ഇടുന്നില്ല, ഒരു 1/2 മുറിച്ച് വെച്ച കൊറിയാണ്ടർ ലീഫ് ഇടുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത്, അതായത് മസാലകളൊക്കെ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇടാൻ പോകുന്നത്. സോ ഇതൊന്ന് വേവട്ടെ. ഞാൻ കുക്കർ മൂടിയിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇതൊരു 4 അല്ലെങ്കിൽ 5 whistles, 4 ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, വെന്തില്ലെങ്കിൽ 1 whistle കൂടി ആക്കി വെക്കാം, ഇല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിലൊരു കുക്കറുണ്ട്, അടുത്തടുത്താണ് വിസിൽ വരുന്നത്, ആ സമയത്ത് എനിക്ക് ബീഫ് വേവിക്കാൻ വേണ്ടി അറൌണ്ട് 10 whistles വേണ്ടി വരുന്നത്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ വിസിൽ വരുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ ഒന്ന് സോൾട്ട് ചെയ്തെടുക്കാം. ഒരു കോളറുണ്ട്, ആരാന്ന് നോക്കാം. ഹലോ, വെൽക്കം ടു ഹലോ കിച്ചൺ, ഇതാരാണ്? നിമ്മി. ഓക്കെ നിമ്മി, എവിടുന്നാ വിളിക്കുന്നത്? എവിടുന്നാ? ഷാർജ. ഓക്കെ, ഷാർജയിൽ എവിടെയാ? ഷാർജയിൽ എവിടെയാന്ന്? സഹാര സെന്ററിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഈ പ്രോഗ്രാം കാണാറുണ്ടോ നിമ്മി? കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ഇഷ്ടാണോ? ആ ശരി. ഓക്കെ ഓക്കെ. പിന്നെ ഈ പ്രോഗ്രാമിൽ എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സ് ഉള്ളതുണ്ടോ? നോർമലി ടൈം ഓഫ് കുക്കിംഗ് എസ്പെഷ്യലി നോൺ വെജ് കറീസ് നമ്മൾ ഉണ്ടാക്കുമ്പോ, ഓക്കെ, ഇത് പിന്നെ സാധാരണ എല്ലാവർക്കും പറ്റാവുന്ന ഒരു സംഭവമാണ്. ആക്ച്വലി ഐ തിങ്ക് ഞാൻ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുമാണെന്ന് തോന്നുന്നു, ആരോ ചോദിച്ചിട്ടാകുമ്പോൾ. ഈ ഉപ്പ് കൂടിയ വെച്ചാൽ വാട്ട് യു ക്യാൻ ഡു ഇസ് ദാറ്റ്, നോൺ വെജ് ആണ് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ച് വെക്കുക അതിൻ്റെ അകത്ത്, ചോപ്പ് ഐ മീൻ ചോപ്പ് അല്ല, ഒരു 2-3 കഷ്ണങ്ങളാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് കറിയിലിടാം. അപ്പൊ ഈ ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ച് മധുരം സ്വീറ്റ് ഇട്ട് കഴിഞ്ഞാൽ, പഞ്ചസാര ഇട്ട് കഴിഞ്ഞാലും ആ ഒരു ഉപ്പിന്റെ ഒരു അളവ് കുറച്ച് കിട്ടും. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങില്ല സി, ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് അതിൽ വെക്കണം എന്നല്ല, കുക്കിംഗ് കഴിയുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് മാറ്റിയെടുക്കാം, അത് മാറ്റിയെടുക്കാം, മനസ്സിലായല്ലോ. ഇൻ കേസ് ഇപ്പൊ ചിക്കൻ ആണ് വെക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റ് ഡിഫറൻസ് വരില്ല. ബട്ട് പിന്നെ ഫിഷിനൊക്കെ ആണെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് ഉള്ള 2-3 കഷ്ണങ്ങൾ ഉരുളക്കിഴങ്ങ് ഇടാം, പിന്നെ പൊട്ടേറ്റോ അത് നിങ്ങൾ ഫിഷ് കുക്ക് ആയതിനു ശേഷം അതങ്ങോട് മാറ്റിക്കളയാം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for calling Nimmi. വീണ്ടും വിളിക്കാം കേട്ടോ. ഓക്കെ, ബൈ, ടേക്ക് കെയർ. നിമ്മി വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ തേങ്ങ എടുത്ത് പാനിലിട്ടു. ഇതിപ്പോൾ നോർമൽ എണ്ണൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് വറുത്ത് പോരുക. കളർ ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് വറക്കണം. ഞാൻ അതിൻ്റെ കൂടെ
ബാക്കിയുള്ള നേരത്തെ ബാക്കി വെച്ച കറി ലീഫും കൂടി ആഡ് ചെയ്യാണ്. ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് തേങ്ങേൻ്റെ കൂടെ കറി ലീഫിൻ്റെ കൂടി മണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ നിമ്മീൻ്റെ ക്വസ്റ്റ്യനിലേക്ക് വരാം. നേരത്തെ എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പം സാധാരണ സംഭവിക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഉപ്പ് കൂടുന്നതെന്ന് വെച്ചാൽ. എപ്പോഴും പരീക്ഷിക്കുമ്പം ഫുഡ് എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ പൊതുവേ സംഭവിക്കുന്നൊരു സംഭവമാണ് ഇത്. ഈ ഷുഗർ ഇടാന്ന് വെച്ചാൽ ഷുഗർ ഉപ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ ആ ഫ്ലേവറ് ബാലൻസ് ആയി പോവും. അതായത് ഉപ്പ് കൂടിയതുണ്ട് ബട്ട് എല്ലാ ഫിഷ് എല്ലാ കറിക്കും ഈ ഉപ്പ് എന്നുള്ള സംഭവം പറ്റില്ല. ചിക്കൻ കറിക്ക് ഓക്കെയാണ്, ബിക്കോസ് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒരു സ്വീറ്റ്നെസ് വന്നു കഴിഞ്ഞാൽ ചിക്കൻ കറി ടേസ്റ്റി ഉണ്ടാവും. ബട്ട് ഇൻ കേസ് ഓഫ് ഫിഷ് കറിയൊക്കെ ആണെങ്കിൽ ഉരുളക്കിഴങ്ങയാണ്, പൊട്ടാറ്റോ ആണ് ബെറ്റർ വേ. സോ നേരത്തെ നിമ്മി വിളിച്ച പോലെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വിളിക്കാം. ഇതിപ്പോൾ ഇവിടെ ബീഫ് വെന്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ കൂടെ ഇത് ഒന്ന് ആഡ് ചെയ്യേണ്ടതാണ്. പ്ലസ് ഒരു മസാലയും കൂടി ഉണ്ട്, രണ്ട് മസാലകൾ, ഒരു പേസ്റ്റ് ഉണ്ട്, പ്ലസ് കൊറിയാണ്ടർ ലീഫ് ഉണ്ട്. ഇതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാസർഗോഡൻ ബീഫ് കറി റെഡി. സോ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു, ബട്ട് സ്റ്റിൽ കുറച്ചും കൂടി ടൈം, കുറച്ചും കൂടി ഒരു വെള്ള കളർ മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തീ നോക്കുന്നുണ്ട്, കാരണം കൂടിക്കഴിഞ്ഞാൽ ആ ഒരു കയ്പ്പ് വരും, ആ തേങ്ങ കൂടുതൽ കരിഞ്ഞു കഴിഞ്ഞാൽ. സോ ആ കയ്പ്പ് വരാൻ നോക്കണം. ഞാനിത് ബൗളിലോട്ട് മാറ്റാണ്. ഇങ്ങനെ ഒരു കോളർ ഉണ്ട്, ആരാന്ന് നോക്കാം. ഹലോ, വെൽക്കം ടു ഹലോ കിച്ചൻ. ആരാണ്? ഹലോ ഹലോ ഹലോ, എന്റെ പേര് സജ്ന എന്നാണ്. സജ്ന, സജ്ന എവിടുന്നാ വിളിക്കുന്നത്? ഈ പ്രോഗ്രാം കാണാറുണ്ടോ? തീർച്ചയായും. അത് കേട്ടതിൽ ഭയങ്കര സന്തോഷം. ഈ റെസിപ്പീസ് ഞാനാണ് താങ്ക് യു പറയണ്ടെങ്കിൽ, കുക്കിങ്ങിലൊന്നും അത്ര എക്സ്പേർട്ട് ആയിരുന്നില്ല. അപ്പൊ ആ പ്രോഗ്രാം കണ്ടിട്ട് അതിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് പരീക്ഷിച്ചാണ് കുറച്ചെങ്കിലും എക്സ്പേർട്ട് ആയത്. എങ്ങനെ പരീക്ഷകളിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ, എങ്ങനെയായിരുന്നു? ഇല്ല, ഒരു വിധമെല്ലാം വിജയിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ ആകെ ഒരു പ്രശ്നം വന്നത് കേക്ക് ബേക്ക് ചെയ്യുന്നതിൽ മാത്രമാണ്. ഞാൻ ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, എങ്ങനെയാ കേക്കിന്, മിക്സിംഗ് ആണോ ബേക്കിംഗ് ആണോ എന്താണ്? മിക്സിംഗിലാണ് പ്രശ്നം വരുന്നത്. നമ്മൾ അവനിൽ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അവനിൽ വെച്ച സമയത്ത് സെറ്റ് ആയി വരുന്നില്ലേ കാര്യമായിട്ട്. ഓക്കെ, പൊതുവെ സംഭവിക്കാവുന്നൊരു യൂഷ്വലി സംഭവിക്കുന്നതാണ്. ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാം. നോർമലി എങ്ങനെയാണ് മിക്സിങ്ങിന് ബട്ടർ യൂസ് ചെയ്യാറ്? ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ഇടുമോ, അല്ലെങ്കിൽ അത് നോർമൽ ടെമ്പറേച്ചർ? ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെയാണ് ബട്ടറും എഗ്ഗും യൂസ് ചെയ്യാറുള്ളത്. ആ അവിടെയാണ് പ്രശ്നം കേട്ടോ. കാരണം വെച്ചാൽ കേക്ക് മിക്സിങ്ങിന് എപ്പോഴും റൂം ടെമ്പറേച്ചറിൽ, എഗ്ഗാണെങ്കിലും ബട്ടർ ആണെങ്കിലും റൂം ടെമ്പറേച്ചറിൽ കൊണ്ടുവരണം. അപ്പോൾ ബട്ടർ ആണെങ്കിൽ ഇപ്പോൾ ചെറുങ്ങനെ ഒന്ന് ഒരു മിനിറ്റ് അവണിൽ വെച്ചിട്ട് ഇത്തിരി ഒന്ന് നോർമൽ ടെമ്പറേച്ചറിലാക്കിയിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. മുട്ടയാണെങ്കിൽ നോർമലി എപ്പോഴും നമ്മൾ മുട്ട സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിലാണ്. സോ പൊതുവെ പുറത്ത് വെക്കുന്നത് കുറവാണ് അല്ലേ? സോ ഓൾമോസ്റ്റ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും ബെറ്റർ, അതായിരിക്കും ബെറ്റർ. സോ രണ്ട് റൂം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. യെസ് യെസ്, അങ്ങനെ ഒന്ന് സജ്ന ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മിക്സിങ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, അപ്പോൾ കേക്ക് നന്നായി വരും. ഓക്കെ, നോമ്പൊക്കെ എങ്ങനെ പോകുന്നു സജ്ന? നോമ്പ് അത്യാവശ്യം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെയാണോ നോമ്പ് നല്ലത്, നാട്ടിലാണോ? നാട്ടിലാണ്, ഓഫ് കോഴ്സ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ ചുമ്മാ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ. ശരിയാ ശരിയാ ശരിയാ. പിന്നെ നാട്ടിലാകുമ്പോ ഇത്ര ചൂടും ഉണ്ടാവില്ലല്ലോ. നാട്ടിലെവിടെയാ? നാട്ടിലെ കോഴിക്കോട്. കോഴിക്കോട്? ആ കോഴിക്കോടാവുമ്പോ പിന്നെ പറയണ്ടല്ലോ, ടേബിൾ നിറച്ച വിഭവം ആയിരിക്കുമല്ലോ. ശരിക്കും ആ നന്നായി പോകുന്നു. അതിന്റെ ഇടയ്ക്ക് ഷൂട്ട് വെല്ലായിട്ട് ഇങ്ങനെ പോകുന്നു.
നൈസ് ടോക്കിംഗ് ടു യു. വീണ്ടും വിളിക്കാട്ടാ. സജ്നയായിരുന്നു വിളിച്ചത്, ബേക്കിങ്ങിൻ്റെ ഒരു ഡൗട്ടുമായിട്ടാണ് വിളിച്ചത്. അതുപോലത്തെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം. നമ്മൾ ബീഫ് നോക്കാം എന്തായിരുന്നു. ആ നല്ല മണം, വെള്ളമുണ്ട്. യെസ്, ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഗ്രേവി ഉണ്ട്, വറ്റിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. ഓക്കെ, ഇനി നമ്മളെ സാധനങ്ങൾ ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ അരച്ച് വെച്ച തേങ്ങ നല്ലോണം റോസ്റ്റ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത മിക്സ്ചർ 2 ടേബിൾ സ്പൂൺ, പിന്നെ ബാക്കിയുള്ള മല്ലിയില, പിന്നെ ഇത്തിരി ഒരു ഗരം മസാല, വീണ്ടും വീണ്ടും ഒരു മണത്തിന് വേണ്ടിയിട്ട്. ഓ, ഇനി ഇത് അങ്ങോട്ട് മിക്സ് ചെയ്യാം. നല്ല ശരിക്കുള്ള കൺസിസ്റ്റൻസി, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നല്ല മണമുണ്ട്, കാരണം ഈ തേങ്ങ വറുത്തരച്ച തേങ്ങയ്ക്ക് നല്ല മണമാണ്. അപ്പം അത് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു കറീൻ്റെ ഒരു ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, ആ ഒരു ഫീലാണ്. ഇനി ഫൈനൽ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ 1/2 കപ്പ് തേങ്ങ ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ സെമി ഗ്രേവിന്ന്, സെമി ഗ്രേവിന്ന് ഉദ്ദേശിച്ചത് ഇതാ, ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രേവിയൊക്കെ വലിച്ചെടുക്കും. സോ ഇങ്ങനെയാണ്. ഇതിപ്പോൾ മോസ്റ്റ്ലി പത്രീൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്, ബട്ട് എന്നാൽ ഗീ റൈസിൻ്റെ കൂടെയും കഴിക്കാം. ഞങ്ങൾക്ക് ഈ കാസർഗോഡ് ഈ ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തിൻ്റെ കൂടെയും പോകും, അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, കാരണം അത്രക്കും ടേസ്റ്റാണ് ഈ ഡിഷ്. സോ ഈ ഡിഷ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു സെർവിങ് ബോറിലോട്ടേക്ക് മാറ്റാം. കാസർഗോഡൻ ബീഫ് കറി ഇതാ റെഡി ആയിരിക്കുന്നു. ചപ്പാത്തിൻ്റെ കൂടെയോ പൊറോട്ടൻ്റെ കൂടെയോ അല്ലെങ്കിൽ പത്തിരീൻ്റെ കൂടെയോ, പത്തിരി തേങ്ങാപ്പാൽ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നോമ്പിന് ഒരു നല്ലൊരു പറ്റിയൊരു ഡിഷാണിത്. കറി വേസ് ആണെങ്കിലും നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിൽ അതിന് ശേഷമാണെങ്കിലും പിന്നെ ചപ്പാത്തി പൊറോട്ട പത്തിരി എങ്ങനത്തെ കോമ്പിനേഷനിലും കൂടിയും പോകുന്നതാണിത്. ബ്രേക്കിന് ശേഷം ഒരു സ്മൂതിയുമായി നമുക്ക് വീണ്ടും കാണാം. വെൽക്കം ബാക്ക് ടു ഹലോ കിച്ചൺ. നേരത്തെ ഒരു കാസർഗോഡൻ ബീഫ് കറിയാണ് കണ്ടത്. ഇനി നെക്സ്റ്റ് ഒരു ഹെൽത്തി സ്മൂതിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓട്സും സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെ കൊണ്ട് ഒരു ഹെൽത്തിയായ ഒരു സ്മൂതി, സ്പെഷ്യലി ഫോർ റംദാൻ പിന്നെ നോമ്പ് തുറക്ക് ബെസ്റ്റായ ഒരു സാധനമാണ്. ഞാൻ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് പറയാം. ബ്ലൂബെറി, സ്ട്രോബെറി, ബനാന, ഓട്സ് വേവിച്ചത്, പാല്, ക്രഷ്ഡ് ഐസ് അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ആണെങ്കിലും കുഴപ്പമില്ല, ഹണി. ഇതിൽ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല. സോ ഹെൽത്തി എന്ന് പറയാൻ കാരണം ഫ്രൂട്ട്സ് ഉണ്ട്, പ്ലസ് ഇതിൽ ഓട്സ് ഉണ്ട്. ഓട്സിന് ഞാൻ വേവിച്ചിട്ടാണ് പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തു, ഒന്ന് വേവിച്ചെടുത്തു. അതിൻ്റെ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒരു മിനിറ്റ് ബോയിലിൻ്റെ കാര്യമേ ഉള്ളൂ, അതൊന്ന് ബോയിലാക്കി എടുക്കേണ്ടതാണ്. പിന്നെ ഇതിന് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഗ്രൈൻഡറിൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂതി ഈസ് റെഡി. സോ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. മിക്സി അല്ലെങ്കിൽ ബ്ലണ്ടറിൽ സ്ട്രോബെറി, നിങ്ങളെ മിക്സിയുടെ വലുപ്പം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ സ്ട്രോബെറി ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് സ്ട്രോബെറി കൂട്ടാം, ബ്ലൂബെറി എങ്ങനെയാച്ചാൽ കൂട്ടാം. ഇതിൽ അധികം ഈ സ്മൂതിയുടെ പേരാണ്
ബെറി സ്മൂത്തി, ഓട്സ് ബെറി സ്മൂത്തി. കാരണം സ്ട്രോബെറി എല്ലാം ബെറിയാണ്, ബ്ലൂബെറി എല്ലാം ആയതുകൊണ്ട് ബെറി ഓട്സ് സ്മൂത്തിയാണ് പറയാം. സോ ഇതിൽ ഞാൻ അറൌണ്ട് 5 to 6, ഇപ്പം ഞാൻ ഇതിൽ കൂടുതലിട്ടു, അറൌണ്ട് 7 ബെറി ഇട്ടു, സ്ട്രോബെറി ഇട്ടു, ഒരു 1/2 cup ബെറി, ബ്ലൂബെറി ഇട്ടു, പിന്നെ ബനാന, നോർമൽ ബനാന ഉള്ളതുപോലെ എടുക്കാം, അതായത് ചെറിയ പഴം ഉണ്ടെങ്കിൽ അതും എടുക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഫുൾ ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് 3/4 ബനാന ഇടാം. ഓട്സ്, ഇതാണ് ഈ ഹെൽത്തി സ്മൂത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതൊരു 1/2 cup, 2 tablespoons ഓട്സ് വേവിച്ചതാണിത്. പിന്നെ ഹണി, ഇതിൽ പഞ്ചസാര ചേർക്കുന്നതേ ഇല്ല, ഹണിയിലാണ് സ്മൂത്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 1/4 cup ഹണി. ഇൻ കേസ് ഈ ഹണീൻ്റെ മധുരം തികയാത്തവർക്ക് അല്ലെങ്കിൽ ഹണീൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് ഷുഗറും ആഡ് ചെയ്യാവുന്നതാണ്. ബട്ട് ഞാനിത് ഒരു ഹെൽത്തി എന്ന് പറയാൻ കാരണം തന്നെ ഹണി, ഫ്രൂട്ട്സ്, പിന്നെ ഓട്സ് ഇതൊക്കെ കാരണമാണ് ഹെൽത്തി പറയാൻ കാരണം. സോ അതുകൊണ്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, പേര് പോലെ തന്നെ ഹെൽത്തി ആയിരിക്കട്ടെ. പിന്നെ പാല്, ഇത് 250 ml പാല്. ഓക്കെ, നൗ ക്രഷ്ഡ് ഐസ്, ഇതൊരു 1/2 cup ക്രഷ്ഡ് ഐസ് ഉണ്ടായിരുന്നു. ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, ഇതിപ്പോൾ ക്രഷ്ഡ് ഐസ് ആയിരുന്നുള്ളൂ. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു സ്മൂതി റെഡിയാണ്. ഹെൽത്തി എന്ന് പറഞ്ഞാലോ, ഇതിൽ ബനാന ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, ഹണിയാണ്, ഓട്സ് ഉണ്ട്. സോ ഇത്രയും ഹെൽത്തിയായ സാധനമുണ്ട്, പഞ്ചസാര ചേർക്കുന്നതേ ഇല്ല. സോ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കാൻ ഇത്രയും ഹെൽത്തിയായ ഡ്രിങ്ക് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? സോ ഡേറ്റ്സിൻ്റെ കൂടെ ഈ ഒരു സ്മൂതി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായും നിങ്ങൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നതായിരിക്കും, അത് ഉണ്ടാക്കുന്നതായിരിക്കും ഷുവറായിട്ട്. അടുത്ത എപ്പിസോഡിൽ 2 വ്യത്യസ്തമായ റംദാൻ വിഭവങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.